മിന്നാമിനി ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റും അതേപോലെ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം നിങ്ങൾക്ക്. ചക്കപ്രേമികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ക്രാഫ്റ്റ് കാണിക്കാം കേട്ടോ. ഇത് കുറച്ച് കപ്പുകൾ, പുതിയ കപ്പുകളാണ്. ഞങ്ങൾക്ക് കോംപ്ലിമെൻറ്റ് കിട്ടിയതായിരുന്നു പെയിൻറ്റ് മേടിച്ചപ്പോൾ. പക്ഷേ ആ ബോക്സ് തുറക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് താഴെ വീണ് മൊത്തം പോയി. ബോക്സിൻ്റെ ഒരു സൈഡ് നേരെ അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പൊട്ടി. ഇപ്പോൾ ഭയങ്കര സങ്കടമായി. ഒരു പ്രാവശ്യം പോലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു കപ്പ് ഫുള്ളായിട്ട് പൊട്ടി. ബാക്കി 5 എണ്ണത്തിൻ്റെയും പിടിക്കുന്ന ആ ഭാഗമാണ് പോയിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കുപ്പി പോവാത്ത ഒരു കപ്പിൻ്റെ 2 കപ്പുകളിൽ ഞാൻ ഈ വുളൻ വെച്ചിട്ട് പോം ഉണ്ടാക്കിയിട്ട് അത് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ബാക്കി കപ്പുകളിലൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് കുപ്പി കഷ്ണം അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ പിടി കംപ്ലീറ്റ് പോയതായിരുന്നു. അപ്പോൾ അതിലൊക്കെ ത്രെഡ് ചുറ്റിയിട്ട് പിന്നെ കുറച്ച് മിറർ പീസും കുന്തൻ സ്റ്റോണും അങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കപ്പുകളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്നത് ഒരു പഴയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയാണിത്. ഇതിൻ്റെ അടപ്പൊക്കെ പൊട്ടിയതായിരുന്നു. അപ്പോൾ ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ കുറച്ച് കയർ ചുറ്റി കൊടുക്കുകയാണ്. ചൂടി കയറില്ല, അതാണ് ഒരുപാട് കട്ടിയുള്ളത് പാടില്ല, കുറച്ച് മെലിഞ്ഞത്. ഇതിലും മെലിഞ്ഞത് കിട്ടിയാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിതാണ് കിട്ടിയത്. അപ്പോൾ ആദ്യം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ആ 2-3 ചുറ്റുക. എന്നിട്ട് ആ ഗമ്മ് ഏറ്റവും നടുക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് അമർത്തി പിടിക്കുക കുറച്ച് നേരം. എന്നിട്ട് അതൊന്ന് സെറ്റായ ശേഷം ബാക്കിയുള്ള ഭാഗത്ത് നമുക്കിതുപോലെ ആ ഗമ്മ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചുറ്റി കൊണ്ടുവരാം. എല്ലായിടത്തും ഗമ്മ് തേക്കണമെന്നില്ല കേട്ടോ. കുറച്ച് സമയം ചുറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ആ ഒരു ഗമ്മ് തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഈ ഡബ്ബ ഫുള്ളായിട്ടൊന്ന് അത് ചുറ്റി കൊടുക്കാം. ഇപ്പോൾ അത് ഫുള്ളും ചുറ്റിക്കഴിഞ്ഞു. കണ്ടോ, കയറ് ചുറ്റിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറി. കണ്ടില്ലേ, നമ്മൾ കളയാൻ ഉദ്ദേശിച്ചിരുന്ന സാധനമായിരുന്നു. അപ്പോൾ ഞാനിതിൽ നേരത്തെ ഒരു മണി പ്ലാന്റിൻ്റെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ ഒരു PVC പൈപ്പിൽ കയറ് ചുറ്റി വെച്ചതാട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി. എന്നിട്ടിപ്പോൾ ആ ഒരു പോട്ടാണ് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചത്. ഇനിയിപ്പോൾ പിന്നെ ഇലകളൊക്കെ ഒന്ന് വളർന്ന് മേലിലെത്തുമ്പോൾ മുകളിൽ വെച്ച ആ ഫ്ലവർ എടുത്ത് മാറ്റാം. ഞാൻ അവിടെ ഒരു തുറന്ന ഭാഗമല്ലേ, കടന്നിൽ കൂടൊക്കെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് റോസ് വെച്ചതാട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സാറ്റിൻ റിബൺ റോസാണത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻറ്റ് ചെടിച്ചട്ടി ഇവിടെ റെഡിയായി. കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ അകത്ത് വെക്കാം, അതല്ലെങ്കിൽ പുറത്ത് തന്നെ. ഇപ്പോൾ ഞാനിവിടെ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കളയാൻ ഉദ്ദേശിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്നത് ഇതൊരു മണ്ണിൻ്റെ തോണിയാട്ടോ. ഞങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ റോഡ് സൈഡിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ അതിലൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബ്ലൂ കളർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിന് കംപ്ലീറ്റ് റെഡ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു യാത്ര പോയത്, ഒരു സ്ഥലം കാണിച്ചു തരാമെന്നൊക്കെ. അപ്പോൾ ആ ഒരു പോയതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വായോ. ഒരു ചക്കപ്രേമികളൊക്കെ ഇഷ്ടപ്പെടുന്ന കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഈ പെയിൻ്റ് ഒന്ന് കംപ്ലീറ്റ് ആക്കട്ടെ. അപ്പോൾ ഇത് തൃശ്ശൂർ പോണ വഴിയിലാണ് ആന കേട്ടോ. ആനേൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് മണ്ണുത്തിയിലുള്ള ഒരു ചക്ക ഫാമിലേക്കാണ്. പ്ലാവിൻ്റെ ഫാമിലേക്കാണ്. അത് വർഗീസ് തരകൻസ് എന്ന് പറഞ്ഞിട്ടൊരു ആളുടെ ഫാമാണ് കേട്ടോ. ഇത് ആയുർ ജാക്ക് എന്ന് കേട്ടിട്ടുണ്ടാവും ഒരുവിധം എല്ലാവരും. അതായത് ആ ചക്കൻ്റെ പ്ലാവിൻ്റെ പേരാണ് ആയുർ ജാക്ക്. അതായത് ഒരു വർഷം മുഴുവനും അതിൽ കായുണ്ടാവും. അപ്പോൾ ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ കേട്ടതായിരുന്നു. അപ്പോൾ അത് എപ്പോഴും വാങ്ങാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ മുമ്പേ പോയതാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ കാണിക്കുന്നതെന്നുള്ളൂ, നേരത്തെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു ഫാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും പ്ലാവിൻ്റെ. എവിടെ നോക്കിയാലും പ്ലാവാണ്. കണ്ടില്ലേ, ഇത്രയും വലിപ്പമേ ഉള്ളൂ കേട്ടോ. മാക്സിമം ഇത്ര ഹൈറ്റേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവണ പോലെ വലിയ പ്ലാവൊന്നുമല്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ പറിക്കാൻ പറ്റുന്ന പോലെ ചക്കയാണ്. എല്ലാത്തിലും ചക്കയാണ്. എവിടെ നോക്കിയാലും ചക്ക. ഇരുന്നും കിടന്നും ഒക്കെ കഴിക്കണ പോലെ താഴ് ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുള്ളത് ഓരോ ചക്ക. അപ്പോൾ ഇത് ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു ഫാമുള്ളത്. അപ്പോൾ മണ്ണുത്തിയിൽ തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ എത്തിക്കും കേട്ടോ. വർഗീസ് തരകൻസ് ജാക്ക്ഫ്രൂട്ട് ഫാം എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് അവിടെ എത്തും. നല്ല രസമുള്ള ഒരു സ്ഥലമാണത്. കണ്ടോ, ലക്ഷക്കണക്കിന് പ്ലാവുകളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സ്റ്റാഫുകളും ഒക്കെ ഉണ്ട്. എല്ലാവരും നല്ല സഹകരണമായിരുന്നു, എല്ലാം കാണിച്ചു തരാനും പറഞ്ഞു തരാനും ഒക്കെ. പക്ഷേ വിൽപ്പനയ്ക്കുള്ള സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ അപ്പുറത്ത് മാറിയിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ ഉടനെ തന്നെ ഞങ്ങൾക്ക് ചക്കയൊക്കെ കഴിക്കാൻ തന്നു. പിന്നെ എല്ലാം കാണിച്ചു തരാനൊക്കെ ഒരു സ്റ്റാഫ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഈ ഒരു സൈസിൽ കാണുന്ന പ്ലാവിൽ തന്നെ ചക്കയൊക്കെ നിൽക്കുന്നുണ്ട്, ചെറിയ ചക്ക.
ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചതിൽ ചക്ക മാത്രമല്ല, പ്ലാവ് മാത്രമല്ല, പിന്നെ മാങ്ങ, കടച്ചക്ക, അങ്ങനെ എല്ലാതും ഉണ്ട് കേട്ടോ. ഇവിടെ മാംഗോസ്റ്റിൻ, റോബസ്റ്റ് റംബുട്ടാൻ അങ്ങനത്തെയൊക്കെ, പിന്നെ ബട്ടർ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് തരം വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വെള്ള പ്ലാവ് ഉണ്ട്, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് അവിടുത്തെ ഒരു സ്റ്റാഫ് കേട്ടോ. വെള്ള പ്ലാവ് എന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആകെ ഒരു അതിശയം. കാരണം നമ്മളിതുവരെ ആരും കണ്ടിട്ടില്ലല്ലോ, പ്ലാവ് വെള്ളം ഉണ്ടാവില്ലല്ലോ. എന്നാലും അതൊന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ഒരുപാട് നടക്കാനുണ്ട് അതിൻ്റെ അകത്ത് കേട്ടോ, ഒരുപാട് സ്ഥലത്ത്. അപ്പോൾ ഇതാണ് ആ വെള്ള പ്ലാവ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അത് നമ്മളെ ഒരു ഇൻഡോർ പ്ലാന്റൊക്കെ പോലെയല്ലേ, പക്ഷേ ഇത് പ്ലാവാണ്. അപ്പോൾ അവരതൊരു അതിശയമായിട്ടത് നല്ല സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ ഇങ്ങനെ ചക്ക എങ്ങനത്തെ ഉണ്ടാവാന്നുള്ള ആകാംക്ഷയിൽ അവർ നല്ല സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവർ കാണിച്ചു തന്നു, ആദ്യമായിട്ടുണ്ടായതാണ് അവരവിടെ അങ്ങനെ ഒരു പ്ലാവ്. അപ്പോൾ അത് നല്ലൊരു കൗതുകമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ചെടികളൊക്കെ വാങ്ങിച്ചു, പ്ലാവ് കൂടാതെ പ്ലാവും വാങ്ങി, പിന്നെ മാംഗോസ്റ്റിൻ, റംബുട്ടാൻ അങ്ങനത്തെയൊക്കെ വാങ്ങി. ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്ലാവിലേക്കാണ് എൻ്റെ നോട്ടം, അത് ഇനി വലുതായിട്ട് കാണണം. അപ്പോൾ ചെടികളൊക്കെ വാങ്ങി ഞങ്ങൾ വരുമ്പോൾ അവിടെ കണ്ടതാണ് ഇത് കേട്ടോ, ഒരു കവുങ്ങാണിത്. 2 അടി ഹൈറ്റേ ഉള്ളൂ, 2-2.5 അടി ഹൈറ്റേ ഉള്ളൂ. അത് കുലച്ച് നിൽക്കണ കണ്ടില്ലേ. അപ്പോൾ അവർ പറഞ്ഞത് കുള്ളൻ കവുങ്ങെന്ന് അതിനെ പറയുക. ശരിക്കും ഒരു ബോൺസായി പോലെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ വാങ്ങി ഞങ്ങൾ വന്നു, വെള്ളപ്ലാവും കണ്ടു. അപ്പോൾ ആ വിശേഷങ്ങളായിരുന്നു അതൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ തോണിയിൽ ഞാൻ കംപ്ലീറ്റ് പെയിൻ്റൊക്കെ അടിച്ചത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കപ്പിലൊക്കെ ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലൊക്കെ കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ തോണിൻ്റെ അകത്ത് 2 കപ്പ് വെക്കാമെന്നാണ്. അപ്പോൾ ആ 2 കപ്പിൽ 2 തരം മണി പ്ലാന്റാണ് ഞാൻ വെക്കുന്നത്. അതായത് ഞാൻ പോംപോം ഒട്ടിച്ച കപ്പില്ലേ, അത് വേറെ എവിടെയും വെക്കാൻ പറ്റില്ല, ഞാൻ വേറെ ഒന്നും അതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ കപ്പിൻ്റെ ഒരു അറ്റം മാത്രമല്ലേ കാണുള്ളൂ തോണിയിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വേറെ പെയിൻറ്റോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ 2 കപ്പിൽ 2 തരം മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തോണിൻ്റെ അകത്ത് വെച്ചിട്ട് അത് തൂക്കിയിടാം, എവിടെ വേണമെങ്കിലും തൂക്കിയിടാം. അപ്പോൾ ബാക്കിയുള്ള 3 കപ്പിലും ഞാൻ വേറെ ഇവിടെ ഉണ്ടായിരുന്ന 2-3 ചെടികളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേസ്റ്റാണെന്ന് വിചാരിച്ചിട്ട് കളയുന്ന സാധനങ്ങൾ, ഒട്ടും ഉപയോഗമില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും കൊണ്ടും നമുക്കിങ്ങനെ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് വീണ്ടും ഉപയോഗിക്കുന്ന മാതിരിയൊക്കെ ആക്കുക. അപ്പോൾ അതിനുള്ള ഒരു മനസ്സും വേണം, ചെയ്യാനൊരു താല്പര്യവും വേണം. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, വീടിൻ്റെ അകത്ത് തന്നെ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പഴയ സാധനങ്ങളൊന്നും കളയണ്ട, അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് വീടിനെ അലങ്കരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. താങ്ക് യു ഫോർ വാച്ചിങ്.